Hi friends, welcome to Learn Programming in Malayalam. We will see this video in C# namespaces concept. So, we will see this video in the programming in the first line. We will use the namespace code. But namespace basically nammal parayanengila nammal oru application la classes allengil karyangal okke group cheyanatte allengila oru naming collisions avoid cheyanatte aanu sherikku nammal use cheynathu ippo nammal computer sambandhichu parayanengila ippo ningalku duplicate names oru karyathilum computer la namukku generally pattuvilla. For example, namukku oru folder la ippo oru same peril rendu files create cheyanatte sadhikkilla. If you have a project, you can create two classes. Now, there is a naming conflict. We can use namespaces. Okay, this is the basic syntax. Now, we access the name space. So, this is the same thing. Class same name illa rendu classes namukku use cheyanayittu sadhikkilla appo idu irikkunnathu ee rendu different namespace inde peru different aanu appo adondana actually ee oru code la prathegiche errors or warnings onnum thanne illathathu appo idu engane namukku oru object create cheythu ee my method nu parayna method call cheyan pattu nalladu ivada nokkam appo idinathu actually nammal namespace use cheyidittana class access cheyyunnu ennu parannu appo adond thanne first namespace ile a ennu parayna class aanu ivada eduthirikkunnu appo adile object create cheyidirikkunnella nammal at present namespace dot aa oru class inde peru ennalla aa oru syntax use cheyidittallana appo idu actually aa full aayittulla oru path allengil namespace plus class inde peru ellam koduthittu nammal initialize cheyna oru reethi aanu adu. Practically, we will use it. But this example, we will run it. Now, we will execute it. We will use a.my method. Output of a kittenana. A padilum class in the name in the rain, the A than Niana. A power carim evada Nangala Villachu Quanangilla, number excitatla, first caratilona, the output in the Mukitana. Pither Korsamudi, vision data Langilla Korsamudi, easy at your carim engane, UCN and Namkanoka. A padana the mantan the chalamal to parna using in Norena, keyword Adiana. Be using in Norena the product Nangal Noki can yell a system in Norena or carim. Using statement കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് എന്താണെന്ന് നമുക്ക് നോക്കാം അപ്പോൾ അതിനു മുൻപായിട്ട് ഈ ഒരു നെയിം സ്പേസ് നമ്മൾ ഈ ഒരു കോഡിലേക്ക് ആക്സസ് ചെയ്യാനായിട്ട് നമ്മൾ യൂസിങ് ആ ഒരു നെയിം സ്പേസിന്റെ പേരാണ് കൊടുക്കുന്നത് അപ്പോൾ ഈ ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ ഈ നെയിം സ്പേസ് പിന്നെ ഈ ഒരു ഫയലിൽ അവൈലബിൾ ആയിരിക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നെയിം സ്പേസിന് അകത്ത് വരുന്ന കാര്യങ്ങൾ ഫോർ എക്സാമ്പിൾ ഇതിന്റെ കേസിൽ ഈ നെയിം സ്പേസിന്റെ അകത്ത് വരുന്നത് ഈ ഒരു ക്ലാസ് ആണ് അപ്പോൾ ഈ ക്ലാസ് ആക്ച്വലി നമുക്ക് പിന്നീട്
directly access ചെയ്യാനായിട്ട് സാധിക്കും അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പിന്നെ മൈ നെയിം സ്പേസ് 1 എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ കൊടുക്കേണ്ട കാര്യമില്ല കാരണം ആ ഒരു നെയിം സ്പേസ് നമ്മൾ യൂസിംഗ് കീവേഡ് യൂസ് ചെയ്ത് ഓൾറെഡി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓക്കെ ഈ ഒരു കാര്യം ഞാൻ ഇവിടെ കളയുകയാണ് ഇത് സേവ് ചെയ്ത് നമ്മൾ റൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ വന്നിട്ടുള്ള എക്സാക്ട് ഔട്ട്പുട്ട് തന്നെ ഇവിടെ വന്നിട്ടുണ്ട് ആക്ച്വലി അതാണ് ഈ ഒരു യൂസിംഗ് എന്ന് പറയുന്ന കീവേഡിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് അപ്പോൾ ഇവിടെ യൂസിംഗ് സിസ്റ്റം കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ സിസ്റ്റത്തിൻ്റെ അകത്ത് വരുന്ന അല്ലെങ്കിൽ സിസ്റ്റം നെയിം സ്പേസിനകത്ത് വരുന്ന കാര്യമാണ് ആക്ച്വലി കൺസോൾ ഡോട്ട് റൈറ്റ് ലൈൻ എന്ന് പറയുന്ന ആ ഒരു മെത്തേഡ് അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ സിസ്റ്റം ഡോട്ട് എന്ന് ആ ഒരു ഫുൾ പാത്ത് കൊടുത്തും ഈ കൺസോൾ ഡോട്ട് റൈറ്റ് ലൈനിനെ കോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് അപ്പോൾ ഇത് എക്സിക്യൂട്ട് ചെയ്താലും നമുക്ക് എക്സാക്റ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടും അപ്പോൾ റിപ്പീറ്റഡ്ലി ഈ സിസ്റ്റം ഡോട്ട് എന്നുള്ള ആ ഒരു കാര്യം ടൈപ്പ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യാനായിട്ടാണ് ആക്ച്വലി നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത് ഇവിടെ ഈ ഒരു യൂസിംഗ് എന്ന് പറയുന്ന ആ ഒരു കീവേഡ് യൂസ് ചെയ്ത് ആ ഒരു നെയിം സ്പേസിനെ ആക്ച്വലി ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത് അപ്പോൾ അതാണ് ആക്ച്വലി നെയിം സ്പേസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇപ്പോൾ പ്രാക്ടിക്കലി ഒരു നെയിം സ്പേസിൻ്റെ അകത്ത് ഉള്ള കാര്യങ്ങളെല്ലാം ഡയറക്റ്റ്ലി അവൈലബിൾ ആയിരിക്കും ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടെ നെയിം സ്പേസ് മൈ പ്രൊജക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഓക്കെ ഞാനിവിടെ ഒരു ക്ലാസ് ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ അത് ബൈ ഡിഫോൾട്ട് ഈ ഒരു നെയിം സ്പേസിലായിരിക്കും വരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രത്യേകിച്ച് ഇമ്പോർട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമല്ല ഡയറക്റ്റ്ലി നിങ്ങൾക്ക് ആ ഒരു ക്ലാസ് ഇതിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് പിന്നെ നെയിം സ്പേസിലുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നെയിം സ്പേസ് നിങ്ങൾക്ക് നെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ മൈ നെയിം സ്പേസ് 2 എന്ന് പറയുന്നതിൻ്റെ ഔട്ടറിൽ മറ്റൊരു നെയിം സ്പേസ് ഡിക്ലെയർ ചെയ്യാൻ പോവാണ് അപ്പോൾ ഈ ഒരു നെയിം സ്പേസ് എന്ന് പറയുന്നതിൻ്റെ അകത്താണ് മറ്റൊരു നെയിം സ്പേസ് വന്നിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിലെ ഔട്ടർ നെയിം സ്പേസ് എന്ന് പറയുന്ന ഒരു പേര് ഇവിടെ കൊടുക്കുകയാണ് ഓക്കെ ഇതിൽ മെത്തേഡിൻ്റെ പേര് നമ്മൾ ആക്ച്വലി ഇവിടെ ഇപ്പോൾ ബി എന്ന് പറയുന്ന ക്ലാസിൻ്റെ പേര് ബി എന്ന് പറഞ്ഞ് ചേഞ്ചാക്കുകയാണ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നെസ്റ്റ് ചെയ്ത നെയിം സ്പേസ് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു കാര്യത്തിനെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നത് ഡോട്ട് നൊട്ടേഷൻ തന്നെ യൂസ് ചെയ്യാവുന്നതാണ് ഇതിൽ ഔട്ടർ നെയിം സ്പേസ് ഡോട്ട് മൈ നെയിം സ്പേസ് 2 എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ യൂസിങ്ങിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ്ലി ഈ ക്ലാസ് ബി ഇവിടെ കൊടുത്തിരിക്കുന്ന ക്ലാസ് ബി എന്ന് പറയുന്നത് ഈ ഔട്ടർ നെയിം സ്പേസിൻ്റെ അകത്ത് കിടക്കുന്ന മൈ നെയിം സ്പേസ് 2 എന്ന് പറയുന്ന നെയിം സ്പേസിൻ്റെ അകത്ത് വരുന്ന ക്ലാസ്സാണ് ആക്ച്വലി ക്ലാസ് ബി എന്ന് പറയുന്നത് ഇത് ഡയറക്റ്റ്ലി നമ്മുടെ കോഡിൽ അവൈലബിൾ ആയിരിക്കും അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു എ മെത്തേഡ് യൂസ് ചെയ്ത പോലെ തന്നെ നമുക്ക് ഇനി ബി എന്ന് പറയുന്ന മെത്തേഡ് കാരണം ഈ ഇന്നർ നെയിം സ്പേസിൽ കിടക്കുന്ന മെത്തേഡാണ് ആക്ച്വലി സോറി ക്ലാസ്സാണ് ആക്ച്വലി ഈ ഒരു ബി എന്ന് പറയുന്ന ക്ലാസ് അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ്ലി ഈ ഒരു കാര്യം പിന്നെ പ്രോഗ്രാമിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു കാര്യം നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് എക്സാക്ട്ലി ആ ഒരു കറക്റ്റ് ഔട്ട്പുട്ട് തന്നെ ഇവിടെ കിട്ടുന്നതാണ് ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം നെയിം സ്പേസസ് നമുക്ക് ഇങ്ങനെ നെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും സി ഷാർപ്പിലെ പല കാര്യങ്ങളും ഇങ്ങനെ നെസ്റ്റ് ചെയ്തിട്ടാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത് അപ്പോൾ അത് ബേസിക്കലി ഒരു സ്ട്രക്ചർ ഉണ്ടാക്കാനും ഒരു ഗ്രൂപ്പ് ഓഫ് റിലേറ്റഡ് കാര്യങ്ങളെ ഒരുമിച്ച് ഒരു നെയിം സ്പേസിൻ്റെ അകത്ത് കൊണ്ടുവരാനൊക്കെ ആയിട്ടാണ് കാരണം നമുക്ക് ലാർജ് പ്രൊജക്ട്സ് ബിൽഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു ഗ്രൂപ്പിംഗ് ആവശ്യമാണ് കാരണം ലോജിക്കലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ഒരുമിച്ച് വരാനൊക്കെ ആയിട്ടാണ് ശരിക്കും ഈ ഒരു കാര്യം യൂസ് ചെയ്യാനുള്ള മറ്റൊരു അഡ്വാൻറ്റേജ് പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആ നെയിമിംഗ് കൊളീഷൻസ് ഉള്ളത് അവോയ്ഡ് ചെയ്യാനും ഈ ഒരു കാര്യം ഹെൽപ്ഫുള്ളാണ് അപ്പോൾ ജനറലി ഈ ഒരു യൂസിങ് സ്റ്റേറ്റ്മെൻറ്റ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കാര്യങ്ങൾ യൂസ് ചെയ്യാറുള്ളത് ഫുൾ പാത്ത് കൊടുത്തിട്ട് കഴിയുന്നതും പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസിൽ യൂസ് ചെയ്യാറില്ല അപ്പോൾ ഇങ്ങനൊരു അതാണ് ആക്ച്വലി നിങ്ങൾ ഈ പല ഫയൽസിലും നിങ്ങൾ പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഇതുവരെ കണ്ട എക്സാമ്പിൾസിലൊക്കെ പല കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് കാരണം നമ്മൾ ആ പ്രോഗ്രാമിങ്ങിൽ യൂസ് ചെയ്തിരിക്കുന്ന സി ഷാർപ്പിലെ കോറായിട്ടുള്ള പല കാര്യങ്ങളും ആ ഒരു പല ഡിഫറെൻ്റ് ആയിട്ടുള്ള നെയിം സ്പേസിൽ വരുന്ന കാര്യമാണ് അപ്പോൾ അത് ആക്ച്വലി ആഡ് ആവണമെങ്കിൽ ആ ഒരു കാര്യം നമ്മളിവിടെ യൂസിങ്ങിൽ പറഞ്ഞു കൊടുത്താൽ മാത്രമേ ആ ഒരു കാര്യം ആഡ് ആവുള്ളൂ അപ്പോൾ അതാണ് ബേസിക്കലി നെയിം സ്പേസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം